വെൽക്കം ടു ഷൈനാസ് വ്ളോഗ്സ്. അപ്പം ഞാനിന്ന് പോണത് ഒരു കടയിലേക്കാണ്. അപ്പോൾ ഈ കടയുടെ പേര് ഹെർബുലാരിയോ റെനാസിമിയൻറ്റോ എന്നാണ്. ഈ കട ഉള്ളത് തൊലേദോലി കാജെ ത്രിനിദാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ സൈഡ് ഫ്രണ്ടിലായിട്ട് ഒരു കറഫൂർ ഉണ്ട്. ആ കറഫൂറിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ കട. അപ്പോൾ ഈ കടയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്പെഷ്യൽ പൊടികൾ, എല്ലാത്തരം സ്പെഷ്യൽ പൊടികളാണ് ഉള്ളത്. മസാലകൾ, എരിവുള്ള പൊടികൾ, എല്ലാ രാജ്യത്തെയും, മെക്സിക്കോ, അറബ്, ഇന്ത്യ, പിന്നെ ലാറ്റിൻ അമേരിക്ക, കൊളംബിയ എന്ന് വേണ്ട എല്ലാ രാജ്യങ്ങളുടെയും പൊടികൾ ഈ കടയിൽ വിൽക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് വിൽക്കുന്നത് ചായപ്പൊടികളാണ്. ചായപ്പൊടികൾ, എല്ലാ രാജ്യത്തെയും ചായപ്പൊടികൾ ഈ കടയിൽ വിൽക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ചെറിയ പോർഷനാണ് ഈ വെച്ചേക്കണത്. നല്ല ഭംഗിയിൽ ചെറിയ ചെറിയ പാത്രങ്ങളിൽ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട നടത്തുന്നത് ഒരു മെക്സിക്കൻകാരനാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ പേര് ഹവിയർ എന്നാണ്. അപ്പോൾ കടയുടെ ഉള്ളിലേക്ക് കയറാം നമുക്ക്. അപ്പോൾ കടയിൽ കയറുമ്പോൾ തന്നെ അവിടെ കുപ്പികളിൽ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. പിസ്ത, ബദാം, അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട് ആ കടയിൽ. നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ പൊടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിലായിട്ട് കുറേ പൊടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഞാൻ വായിച്ചിട്ട് പറയാം. അപ്പോൾ ഈ പൊടികളിൽ ഏറ്റവും മുകളിലായിട്ട് കൊടുത്തേക്കണത് കസ്കസ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. അത് ഒറിജിൻ സ്പെയിനാണ്. ഇത് പാസ്ത അല്ലെങ്കിൽ റവ പോലുള്ള സ്പാനിഷ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിലിടണതാണ്. പിന്നെ പയേജ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ടിപ്പിക്കൽ ഫുഡാണ്. പയേജ അതിലുപയോഗിക്കുന്നതാണ്. പിന്നെ പിസ്സയിലിടണത്. പിന്നെ പിമിയൻ തനേഗ്ര എന്ന് പറയുന്നത് കുരുമുളക്. പിമിയൻ തനേഗ്ര മൊളിതാന്ന് വെച്ചാൽ കുരുമുളക് പൊടിച്ചത്. പിമിയൻത വെറുതെ ഗ്രാനോ, പച്ചക്കുരുമുളക്, ചുവന്ന കുരുമുളക്, പിന്നെ മിക്സ്ഡ് കുരുമുളക്, പിന്നെ കയേന റാമ ഓം എന്ന് പറയണത് ഈ മെക്സിക്കൻ മുളകാണ്. ഭയങ്കര എരിവാണ് അതിന്. പിന്നെ ഫുഡ് കളറ്, പിക്കാൻത്തെ പിമിയൻത്തെ പിക്കാൻത്തെ എരിവുള്ള മുളക് പൊടി. കയേന മൊളിതാന്ന് പറയണതാണ് ഇവിടുത്തെ ഏറ്റവും എരിവുള്ള മുളക് പൊടി കടയില. പിന്നെ മല്ലിപ്പൊടി, നമ്മുടെ കറുകപ്പട്ടയുടെ പൊടി, പിന്നെ ജീരകം, മല്ലി, പച്ചമല്ലി, ഇഞ്ചിപ്പൊടി, പിന്നെ സ്പാനിഷ് മറ്റേ മുളകിൻ്റെ സ്വീറ്റ്സ് ആയിട്ടുള്ളത്, പിന്നെ കുർക്കൂമ, കയേന റാമ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉണക്കമുളക്, സുമാക്കെ എന്ന് പറയണത് ഒരു കൊറിയൻ ഫുഡിൽ ഉപയോഗിക്കുന്നതാണ്. പിന്നെ മുളക് ഇടിച്ചത്, പിന്നെ കുരുമുളക് ബ്ലാങ്ക് വൈറ്റ്, കുരുമുളക് വൈറ്റിൻ്റെ പൊടി, പിന്നെ എസ്പെസിയ പിഞ്ചീത്തോ എന്ന് പറയണത് എന്താ പറയുക, മുളക്, ജീരകം, തോമീജ, ഷുഗർ, സാൾട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. ഹരീസ എന്ന് പറയണത് ഒരു ഉത്തരാഫ്രിക്കൻ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തുണ്ടാക്കിയ പൊടിയാണ്. പിന്നെ തന്തൂരിയുടെ പൊടി, നല്ല തന്തൂരിയുടെ പൊടിയൊക്കെ നല്ല സ്പെഷ്യൽ പൊടിയാട്ടോ, ഞങ്ങൾ ഉപയോഗിച്ചിട്ട് പറയണതാണ്. പിന്നെ ബാർബിക്യൂവിൻ്റെ പൊടി, പിന്നെ ഇറച്ചി കറി വയ്ക്കുമ്പോഴിടണത്, പിന്നെ ഹനൗട്ട് എസ്പെസിയാസ് റസ്ക് ഹനൗട്ട് എന്ന് പറയണത് മൊറോക്കൻ ഡിഷിൽ ഉപയോഗിക്കുന്ന ഒരു പൊടിയാണ്. പിന്നെ ചിക്കൻ ഗ്രിൽ ചെയ്യണത്, പിന്നെ കെബാബിൻ്റെ പൊടി, കറി പൗഡർ, പിമിയൻ തൊണ്ടുൾസെ ഇവിടുത്തെ മുളക് പൊടി, പിന്നെ ജീരകം, കൊമീനോ ജീരകത്തിൻ്റെ പൊടി, ഹിനോഹോഗ്രാനോ പെരിഞ്ജീരകം, അങ്ങനെ എല്ലാം ഉണ്ട് ഈ കടയിൽ. ഇനിയുള്ളത് ചായപ്പൊടികളാണ്. ചായപ്പൊടികൾ എന്ന് പറയുമ്പോൾ എല്ലാ നാടുകളെയും ചായപ്പൊടി ഉണ്ട് ഇവിടെ. ഫ്ലവർ ടീ, അതുപോലെ ഗ്രീൻ ടീ, വൈറ്റ് ടീ, റെഡ് ടീ, പിന്നെ ബ്ലാക്ക് ടീ, പിന്നെ മറോക്കൻ ടീ, റൊമാൻറ്റിക് ടീ എന്ന് വേണ്ട ഫ്രൂട്ട്സ് കൊണ്ടുള്ള ടീ, തേനൊഴിച്ചിട്ടുള്ള തേൻ്റെ ടേസ്റ്റുള്ള ടീ, പിന്നെ അറബിക് ടീ,
നീല ടീ, കിളിമാഞ്ചാരോ എന്ന് പറയുന്ന ടീ, പിന്നെ ലെമൺ ടീ, ജിഞ്ചർ ടീ, അതുപോലെ എല്ലാത്തരം ടീകളും അവിടെ ഉണ്ട്. ഇത് മൊറോക്കോസും അറബികളും ഉപയോഗിക്കുന്ന ചായ ഒഴിച്ചു വെക്കുന്ന പാത്രവും അതിനും ഉപയോഗിക്കുന്ന ഗ്ലാസ്സുമാണ്. അപ്പോൾ അതുപോലെ തന്നെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അനനാരിയ എന്ന് പറയുന്നത് വസന്തകാലത്ത് വെളുത്ത പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇത് മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ബ്രേസോ എന്ന് പറയുന്നത് യൂറോപ്പിലെ തന്നെ നാച്ചുറൽ പ്ലാന്റാണ്. ഇത് ഇതിൻ്റെ പൂക്കളിൽ നിന്നും തേനുണ്ടാക്കുന്നുണ്ട് ആളുകൾ. പിന്നെ ഗയൂബ മരുന്നുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്ലാന്റാണ് ഇതൊക്കെ. ഇത് കോക്കനട്ടിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. കോക്കനട്ടിൻ്റെ വെളിച്ചെണ്ണ, പിന്നെ ക്രീം, ജെല്ലുകൾ ഒക്കെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ വില അതുമ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കാം. നാച്ചുറൽ ക്രീമുകളാണ്, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. ഇത് കോളാതെ കവാജോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ സംരക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ മെഡിസിനും ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. ഫുക്കുസ് എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന ഒരുതരം പായലാണ്. അയഡിൻ്റെ കുറവുമായി ബന്ധപ്പെട്ട തൈറോയിഡ് ഗ്രന്ഥികളുടെ വീക്കത്തിന് ഇത് നല്ലതാണ്. ഇത് വെള്ളി പോലെയുള്ള ഒരു പാത്രമാണ്. ചായ ഒഴിച്ച് വെക്കുന്നതാണ്. മൊറോക്കികൾ അറബികൾ ഉപയോഗിക്കുന്ന പാത്രമാണ്. 6 ഗ്ലാസിന് 13 യൂറോ ആണ് കൊടുത്തേക്കുന്നത്. ഇത് ജമന്തി പൂവിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു പൂവാണ്. അപ്പോൾ ഇതും മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന പൂവാണ്. ഇത് മുല്ലപ്പൂ ഉണക്കിയതാണ്. മുല്ലപ്പൂ ഉണക്കിയത് മെക്സിക്കോകാർ ഇതിൻ്റെ തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ശരീരാസ്വസ്ഥ്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ വെള്ളം കുടിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ കറുത്ത കടുകല്ലേ കണ്ടേക്കണം, ഇത് വെള്ളക്കടുകാണ്, മുസ്താസ. പിന്നെ ഇത് കറുത്ത എള്ള്, നാട്ടിലെ എള്ള് പോലത്തെ തന്നെ എള്ളാണ് കറുത്ത എള്ള്. ലാവൻഡർ എന്ന് പറയുന്നത് ഇവിടെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ്. ഇത് പെർഫ്യൂം ഉണ്ടാക്കാനാണ് ഇതിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അർണിക്ക സൺഫ്ലവർ ഇനത്തിൽപ്പെട്ട ഒരു പൂവാണ്. അതിൻ്റെ ആ ചെടിയുടെ പൂവാണ് അർണിക്ക എന്ന് പറയുന്നത്. പിന്നെ മാൾവ എന്ന് പറയുന്നത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ യൂക്കാലിപ്റ്റസിൻ്റെ ഇല ഉണക്കിയതുണ്ടായിരുന്നു. ഇത് ബ്രോങ്കിഫ്ലൂ എന്ന് പറയുന്നത് ഇതും അതുപോലെ ചുമ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന മരുന്നിന് ഉപയോഗിക്കുന്നതാണ് ബ്രോങ്കിഫ്ലൂ. അതുപോലെ ദമിയാന എന്ന് പറയുന്നത് ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതിരിക്കാൻ മരുന്നിന് ഉപയോഗിക്കുന്നതുമാണ്. പിന്നെ ആസ്മ, തലവേദന, ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്ക് അത് ഉപയോഗിക്കും. ഈ പാത്രം നേരത്തെ പറഞ്ഞതുപോലെ ചൂട് കൂടുതൽ നേരം നിലനിൽക്കുന്നൊരു പാത്രമാണ്. വെള്ളം തിളപ്പിച്ചൊഴിച്ചു കഴിഞ്ഞാൽ ചായയൊക്കെ ഇതുപോലത്തെ ഇലകളൊക്കെ ഇട്ട് തിളപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു പാത്രമാണത്. ഫ്ലോറിദ അസഹാര എന്ന് പറയുന്നത് സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്.
മെലീസ ബാം ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്ലാന്റിൽ നിന്ന് എടുക്കുന്ന ഇലയാണ് മെലീസ. പിന്നെ ഇത് ചുവന്ന റോസാപ്പൂവിൻ്റെ ഇതളുകളാണ്. തീല എന്ന് പറയുന്നത് സ്പാനിഷ് ഫ്ലവർ ടീ ആണ്. ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നതാണിത്. പുതിനയിലയുടെ പൊടിയാണിത്. 5 യൂറോ ഉള്ളു ആ പാക്കറ്റിന്. സാൻഖ്വാൻ്റെ ഇയർബ എന്ന് പറയുന്നത് ലിക്വിഡ് മരുന്നുകൾ പിന്നെ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ബിസ്കോ എന്ന് പറയുന്നത് ചെമ്പരത്തി പൂ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ വെള്ള എള്ള്, പിന്നെ ഇത് ടോണിക് ഉണ്ടാക്കാനായിട്ട് മറ്റേ ബ്രോങ്കിറ്റിസ് ഉണ്ടാകുമ്പോൾ ടോണിക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇലയാണിത്. ഇത് ഈസ്റ്റിൻ്റെ പൊടിയാണ്. ലെവാദൂര ആൻഡ് പോൾവോ ഈസ്റ്റ് പൊടിയാണ്. കാർഡിയോ മരിയാനോ എന്ന് പറയുന്നത് കരൾ രോഗങ്ങൾക്ക് മരുന്നുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുരു പോലത്തെ ഒരു സാധനമാണ്. പിന്നെ കസ്താഞ്ഞോദ ഇന്ത്യാസ് എന്ന് പറയുന്നത് കാലുവേദനയൊക്കെ വരുമ്പോൾ മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. കാലുവേദന, ശരീരഭാരം കൊണ്ടുള്ള കാലുവേദനകൾ കൂടുമ്പോൾ അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതാണ്. അതുപോലെ തന്നെ കറുത്ത ഉപ്പ്, അതിൻ്റെ പാക്കറ്റിന് 5.40. പിന്നെ റോസ് കളർ ഉപ്പ്, പിന്നെ വെള്ള ഉപ്പ്, ഇതൊക്കെ മരുന്നുകൾക്ക് ഉപയോഗിക്കുന്ന ഉപ്പാണ് കേട്ടോ, നമ്മുടെ സാധാരണ ഉപ്പല്ല. അൽഫാൽഫ എന്ന് പറയുന്നത് കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, സോഡിയം എന്ന് വേണ്ട എല്ലാ വൈറ്റമിൻസും അടങ്ങിയേക്കണേണ്. ഇതൊക്കെ വെള്ളി പോലെയുള്ള പാത്രങ്ങളാണ്. ഒറിജിനൽ വെള്ളിയാണെന്ന് എനിക്കറിയില്ല. ഇതുമ്മ വില എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ചായ പാത്രങ്ങളാണ്. ചായ നല്ല ചൂടോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങളാണ്. ഈ ബിസ്കോ എന്ന് പറയുന്നത് ചെമ്പരത്തിപ്പൂ ഉണക്കി പൊടിച്ചതാണ്. ഓരേഗാനോ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ എല്ലാ നാട്ടിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടത്. പിന്നെ തോമീജോ എന്ന് പറയുന്നത് ഇവിടെ ഫുഡിൽ ഉപയോഗിക്കുന്നതാണ്. കാശിത്തുമ്പ് ഇനത്തിൽപ്പെട്ടതാണിത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തിനുപയോഗിക്കുന്നതാണെന്നും എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് ഉപയോഗിച്ചാൽ കിട്ടുന്നതെന്നും ആ ചേട്ടൻ പറഞ്ഞു തരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ മരുന്നുകൾക്ക് മാത്രമല്ല, നമ്മുടെ ടീ പോലെ തന്നെ, ചായ പോലെ തന്നെ തിളപ്പിച്ച് കുടിച്ചാലും ഈ നല്ല ഉന്മേഷം ഉണ്ടാവും എന്നാണ് പറയണത്. സാധാരണ വയറിന് അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റണ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇത് പ്രത്യേകമായിട്ട് കുളിക്കാൻ ഉപയോഗിക്കുന്ന ജെല്ലുകൾ, അതുപോലെ തന്നെ ക്രീം പോലത്തെ ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റണ സാധനങ്ങൾ, പിന്നെ ഈ എള്ളിൻ്റെ എണ്ണ, ഇതൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ ബോഡി മസാജിന് പറ്റിയ എണ്ണകളൊക്കെ ഉണ്ട്. പ്രത്യേകമായിട്ട് മസാജ് എണ്ണകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ട് എടുത്തു തരും. ഇതൊക്കെ ക്രീമുകൾ, ജെല്ലുകൾ, ബാമുകളൊക്കെയാണ്. സോപ്പുണ്ട്, കുളിക്കുന്ന സോപ്പ്. മിഠായികൾ വിൽക്കുന്നുണ്ട്. മിഠായികൾ എല്ലാ ഫ്ലേവറിലുണ്ട്. ലെമൺ, മിയൽ തേൻ, ലെമൺ, പിന്നെ എന്താ പറയുക, എല്ലാ ഫ്രൂട്ട്സിൻ്റെ സ്വീറ്റ്സുകളാണ് ഇതൊക്കെ. ഇതിപ്പോൾ നമുക്ക് വാങ്ങിച്ചില്ലെങ്കിൽ തന്നെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരെണ്ണം തരുന്നതായിരിക്കും ചെല്ലുമ്പോൾ. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോയി വാങ്ങിക്കുക, ഉപയോഗിക്കുക. പിന്നെ തേനുണ്ട്, നല്ല തേനാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ 100 ഗ്രാം 50 ഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ട് നമുക്ക് ലഭിക്കും. ഇത് 50 ഗ്രാമിന് 1.50 അവിടെ കൊടുത്തേക്കണത്. പിന്നെ 100, 200, 1/2 കിലോ, 1 കിലോ എത്രയാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ തരും. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സും ഉണക്കിയതാണ്. കായവറുത്തതുണ്ട്, ഫ്രൂട്ട്സ് ഉണക്കിയത്, കിവി, അതുപോലെ തന്നെ മാങ്ങ, പിന്നെ പൈനാപ്പിൾ, ഇതെല്ലാം ഉണക്കിയതുണ്ട്. പിന്നെ കോക്കനട്ടിൻ്റെ ക്യൂബ്സ് ഉണ്ട്,
അതുപോലെ ജെല്ലി മിഠായികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇഷ്ടപ്പെടുന്നത്, മനസ്സിന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ അവിടെ ചെന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പം എല്ലാവരും അറിയാം ഇത് കാജെ ത്രീനിതാദ് തൊലേദോയിലാണ് ഉള്ളത്. അപ്പം പോകുക, എല്ലാവരും പോകുക, സാധനങ്ങൾ വാങ്ങിക്കുക. പിന്നെ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. അങ്ങനെ എല്ലാവരും കാണുക. കടയിൽ പോകാനായിട്ട് ഒന്നും കൂടി പറയുകയാണ്, എല്ലാവരും ആ ചേട്ടനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.